Hello, welcome to Learning Know. Diary science ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. 50 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ടോപ്പിക്സും കവർ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് എക്സാമിന് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഒബ്ജക്റ്റീവ് ഓഫ് പാസ്ചറൈസേഷൻ ഓഫ് മിൽക്ക് ഈസ് ടു. ഓപ്ഷൻസ് നോക്കാം. ടു റെഡ്യൂസ് ദ ഷെൽഫ് ലൈഫ്. Option B, to increase the growth of Clostridium botulinum, to increase the enzyme activity, to kill most of the bacteria which are disease causing. So main objective ennu parayunnathu endu thanneyaayirikkum? To kill the bacteria, alle bacteria kill cheyan vendiittana nammal adu cheyyunnathu. So namukku endu kodukam? Option D correct aayittu kodukam. Option D is the correct answer. Second question, water adulteration in milk can be detected by which among the following instrument? Water adulteration നമ്മൾ എന്ത് വെച്ചിട്ട് നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് തന്നിരിക്കുന്നത് റിഫ്രാക്ടോമീറ്റർ, പാസ്ചറൈസർ, ഹോമോജനൈസർ, ലാക്ടോമീറ്റർ. അതായത് പാലിലുള്ള വെള്ളത്തിന്റെ അളവ് മെഷർ ചെയ്യാം, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ പാലിലുള്ള വെള്ളത്തിന്റെ അളവ് മെഷർ ചെയ്യാനായിട്ട്, അതേപോലെ തന്നെ മിൽക്കിന്റെ ഡെൻസിറ്റി ഒക്കെ മെഷർ ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഇൻസ്ട്രുമെന്റിന്റെ പേര് ലാക്ടോമീറ്റർ എന്നാണ്. മെഷർ ദ എമൗണ്ട് ഓഫ് വാട്ടർ ഇൻ മിൽക്ക് ആൻഡ് ദ ഡെൻസിറ്റി ഓഫ് ദ മിൽക്ക്. അപ്പൊ ഏതാണ്? പാലിലുള്ള വെള്ളത്തിന്റെ അളവ്, അതേപോലെ തന്നെ മിൽക്കിന്റെ ഡെൻസിറ്റി ഒക്കെ മെഷർ ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്ന ഇൻസ്ട്രുമെന്റിന്റെ പേര് ഏതാണ്? It is the lactometer. Option D is the correct answer. Next one, the major advantage of weaning cows. Weaning എന്ന് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കാസിനെ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ വീനിങ് എന്ന് പറയുക. ഓക്കെ, അപ്പോൾ അത് ചെയ്യുന്നതിന്റെ അഡ്വാൻറ്റേജ് എന്താണെന്നാണ് ആക്ച്വലി ചോദിക്കുന്നത്. ടു ഗെറ്റ് ക്ലീൻ മിൽക്ക്, ടു ഗെറ്റ് സ്ട്രോങ് കാവ്സ്, ടു ഗെറ്റ് കണ്ടിന്യൂസ് മിൽക്ക് ആൻഡ് ഇൻക്രീസ് മിൽക്കിംഗ് എഫിഷ്യൻസി. അപ്പോൾ ക്ലീൻ മിൽക്ക് കിട്ടുക എന്നുള്ളതാണ് അതിന്റെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് പറയുന്നത്. ഓപ്ഷൻ എ ഈസ് ദ കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, ദ ടൈം ആൻഡ് ടെമ്പറേച്ചർ കോമ്പിനേഷൻ ഇൻ പ്ലേറ്റ് പാസ്ചറൈസേഷൻ. പ്ലേറ്റ് പാസ്ചറൈസേഷനിൽ അല്ലെങ്കിൽ അതിനെ തന്നെ നമ്മൾ HTST പ്ലേറ്റ് പാസ്ചറൈസറിനെ നമ്മൾ HTST പാസ്ചറൈസർ എന്ന് പറയും. അപ്പൊ അതിനകത്ത് ടൈം ആൻഡ് ടെമ്പറേച്ചർ കോമ്പിനേഷൻ എത്രയാണെന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷൻ തന്നിരിക്കുന്നത് 63 degrees Celsius for 30 minutes, 72 degrees Celsius for 15 seconds, 72 degrees Celsius for 15 minutes and 134 degrees Celsius for 30 minutes. So it is time temperature combination ഇങ്ങനെയാണ്. 72 degrees Celsius for 15 seconds ആണ്. മാറിപ്പോവരുത്, 15 minutes ഉം സെക്കൻഡ്സും കൂടെ മാറിപ്പോവരുത്. കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി is the correct answer. Question number 5, the animal gets swelling on hindquarters, shoulders and neck, limbs and on pressing the affected parts making crepitating sound in the disease. ഏതാണ് നോക്കാം? ബ്ലാക്ക് വാട്ടർ, hemorrhagic septicemia, FMD and rinderpest. സോ ഇതിൽ കറക്റ്റ് ആൻസർ വരുന്നത് ബ്ലാക്ക് വാട്ടർ ആണ്. അതിന്റെ സിംറ്റംസ് എന്ന് പറയുന്നത് ഹൈ ഫീവർ ഉണ്ടാവും, ഒരു 107 ഡിഗ്രി ഫാരൻഹീറ്റ് ടു 108 ഫാരൻഹീറ്റിൽ വരും. അതേപോലെ തന്നെ നല്ല പെയിൻഫുൾ ആയിട്ടുള്ള സ്വെല്ലിംഗ് ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അത് കുറച്ച് ആ ഒരു സിംറ്റം അങ്ങനെ പെർസിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ അത് കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ള ഒരു കേസും കൂടെയാണ്. ഓക്കെ, സോ ഇറ്റ് ഈസ് ബ്ലാക്ക് വാട്ടർ. Next one, if CLR of milk is 28, then the specific gravity of milk will be. ചെറിയൊരു പ്രോബ്ലം ആണത്. സ്പെസിഫിക് ഗ്രാവിറ്റി ഓഫ് മിൽക്ക് കണ്ടുപിടിക്കാനുള്ളത്. അപ്പൊ നമുക്ക് അതിനകത്തൊരു ഫോർമുല അറിയാനുണ്ട്. അതായത് കറക്റ്റഡ് ലാക്ടോമീറ്റർ റീഡിംഗ് ഡിവൈഡഡ് ബൈ 1000 പ്ലസ് 1 ആണ് വരുന്നത്. അപ്പൊ അവിടെ നമുക്ക് CLR ഓഫ് മിൽക്ക് തന്നിരിക്കുന്നത്, അതായത് കറക്റ്റഡ് ലാക്ടോമീറ്റർ റീഡിംഗ് ആണ്. CLR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റഡ് ലാക്ടോമീറ്റർ റീഡിംഗ് ആണ്. CLR തന്നിരിക്കുന്നത് 28 ആണ്. അപ്പൊ എങ്ങനെ കണ്ടുപിടിക്കുക? നമ്മൾ എന്താ ചെയ്യേണ്ടത്? കറക്റ്റഡ് ലാക്ടോമീറ്റർ റീഡിംഗ് ഡിവൈഡഡ് ബൈ 1000 അല്ലെ, 28 ഡിവൈഡഡ് ബൈ 1000 പ്ലസ് 1 ആണ് ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് 0.028 പ്ലസ് 1 കിട്ടും. ദാറ്റ് ഈസ് 1.028 ആണ്. നോർമലി ഇതിന്റെ ഒരു വാല്യൂ എന്ന് പറയുന്നത്, സ്പെസിഫിക് ഗ്രാവിറ്റി ഓഫ് മിൽക്ക് എന്ന് പറയുന്നത് 1.028 ടു 1.032 അതിന്റെ ഇടയിലുള്ള വാല്യൂ ആണ് വരുള്ളൂ. അപ്പൊ നമുക്ക് കറക്റ്റ് ആയിട്ട് ആൻസർ എഴുതണം. അപ്പൊ അത് അറിയുന്നവർക്ക് തന്നെ ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. So it is 1.028. Option C is the correct answer. അടുത്ത ചോദ്യം, Gerber test is used to determine
protein percentage in milk, fat percentage in milk, acidity of milk, SNF percentage in the milk. അപ്പൊ ഇതിൽ കറക്റ്റ് ആൻസർ വരുന്നത് ഈ ടെസ്റ്റ് നമ്മൾ ചെയ്യുന്ന എന്തിനാണെന്നറിയോ, ഫാറ്റ് പെർസെന്റേജ്, മിൽക്കിലെ ഫാറ്റ് പെർസെന്റേജ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, സോ ഓപ്ഷൻ ബി ഇസ് ദ കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, ഇൻഫന്റ് മിൽക്ക് ഫുഡ്സ് കണ്ടെയ്ൻ ഡാഷ് പെർസെന്റേജ് മിൽക്ക് ഫാറ്റ് ബൈ വെയിറ്റ്. ഇൻഫന്റ് മിൽക്ക് ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പെർസെന്റേജ് മിൽക്ക് ഫാറ്റ് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ 5 to 10%, 10 to 18%, 18 to 28%, 28 to 40% തന്നിട്ടുണ്ട്. 18 to 28% ആയിരിക്കും കേട്ടോ അതിന്റെ റേഞ്ച് വരുന്നത്. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, ദ ഡാഷ് ടെസ്റ്റ് ഈസ് യൂസ്ഡ് ടു ഡിറ്റക്ട് ഇഫ് മിൽക്ക് ഹാസ് ബീൻ പാസ്ചറൈസ്ഡ് പ്രോപ്പർലി. പ്രോപ്പർ ആയിട്ട് പാസ്ചറൈസ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്യാൻ. ഓക്കെ, അതിന് നമ്മൾ ആ ടെസ്റ്റ് ഏതാണെന്നാണ്, അതിന്റെ ആ ഡിറ്റക്ട് ചെയ്യുന്ന ടെസ്റ്റ് ഏതാണെന്നാണ് ചോദിക്കുന്നത്. ലിപ്പേസ്, കോളിഫോം, സ്റ്റാൻഡേർഡ് പ്ലേറ്റ് കൗണ്ട് ആൻഡ് ഫോസ്ഫറ്റേസ്. അപ്പോ പാസ്ചറൈസേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലെ, ഹീറ്റ് ട്രീറ്റ്മെന്റ് ആണ്. പത്തോജനിക് ആയിട്ടുള്ള മൈക്രോ ഓർഗാനിസംസിനെയൊക്കെ കില്ല് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അത് നമ്മൾ ചെക്ക് ചെയ്യുന്നത് പ്രോപ്പർ ആയിട്ട് പാസ്ചറൈസ് ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഫോസ്ഫറ്റേസ് ടെസ്റ്റ് ആണ് നമ്മൾ ചെയ്യുന്നത്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, ദ ഒറിജിൻ ഓഫ് ഹോൾസ്റ്റൈൻ ഫ്രീസിയൻ കൗ ബ്രീഡ്. അതിന്റെ ഒറിജിൻ എവിടെ? ഹോളണ്ട്, സ്കോട്ട്ലാൻഡ്, സ്വിറ്റ്സർലാൻഡ് ആൻഡ് ഇംഗ്ലണ്ട്. ഇറ്റ് ഈസ് ഹോളണ്ട്. ഹോളണ്ട് ആണ് കറക്റ്റ് ആൻസർ. ഓപ്ഷൻ എ. അടുത്ത ചോദ്യം, which of the following membrane separation technique would be most suitable for the concentration of milk proteins in dairy industry? ഡയറി ഇൻഡസ്ട്രിയിൽ ഏത് മെംബ്രെയിൻ സെപ്പറേഷൻ ടെക്നിക് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഏറ്റവും കോൺസെൻട്രേഷൻ ഓഫ് മിൽക്ക് പ്രോട്ടീൻ വേണ്ടിയിട്ട് suitable ആയിട്ടുള്ളത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. നാനോ ഫിൽട്രേഷൻ, അൾട്രാ ഫിൽട്രേഷൻ, മെംബ്രെയിൻ ഫിൽട്രേഷൻ ആൻഡ് റിവേഴ്സ് ഓസ്മോസിസ്. ഇറ്റ് ഈസ് അൾട്രാ ഫിൽട്രേഷൻ, UF. ഓക്കെ, അതാണ് മെയിൻ ആയിട്ട് ഡയറി ഇൻഡസ്ട്രിയിലൊക്കെ യൂസ് ചെയ്യുന്നത് ഫോർ കോൺസെൻട്രേഷൻ ഓഫ് മിൽക്ക് പ്രോട്ടീൻസ് ഇൻ മിൽക്ക്. ഓക്കെ, സോ കറക്റ്റ് ആൻസർ ഈസ് ഓപ്ഷൻ ബി, UF അല്ലെങ്കിൽ അൾട്രാ ഫിൽട്രേഷൻ. അടുത്ത ചോദ്യം, which of the following material is used for heat transfer in dairy industry? ഡയറി ഇൻഡസ്ട്രിയിൽ ഹീറ്റ് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് ഏത് മെറ്റീരിയൽ ആണ് യൂസ് ചെയ്യുന്നത്? കോപ്പർ, സ്റ്റെയിൻലെസ് സ്റ്റീൽ, പ്ലാറ്റിനം, അയൺ. സ്റ്റെയിൻലെസ് സ്റ്റീൽ ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നോർമലി യൂസ് ചെയ്യുന്ന ഫുഡ് പ്രോസസ്സിംഗിൽ തന്നെ നമ്മൾ നോർമൽ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ആണ്. ഓപ്ഷൻ ബി. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വാട്ട് ഫോം ഓഫ് മിൽക്ക് ഈസ് മെയ്ഡ് ബൈ churning of whipping cream? ഓപ്ഷൻസ് നോക്കാം, ബട്ടർ, ക്രീം, ഗീ ആൻഡ് കേർഡ്. സോ ഇതിൽ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, ബട്ടർ ആണ്. ഓക്കെ, ബട്ടർ നമുക്കറിയാം ഡയറി പ്രോഡക്റ്റ് ആണ്, കൗസ് മിൽക്കിൽ നിന്ന് ഉണ്ടാക്കുന്ന ഡയറി പ്രോഡക്റ്റ് ആണ്. അപ്പോൾ കറക്റ്റ് ആൻസർ ഈസ് ഓപ്ഷൻ എ. നെക്സ്റ്റ് വൺ, which of the following fatty acids found in milk have been associated with health benefits in human? ഇതിൽ ഏത് ഫാറ്റി ആസിഡ് ആണ്, മിൽക്കിൽ ഉള്ള ഏത് ഫാറ്റി ആസിഡ് ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഹെൽത്ത് ബെനിഫിറ്റ് വരുന്നത്? സോ കോൺജുഗേറ്റഡ് ലിനോലിയം ആസിഡ്, ഒലീക് ആസിഡ്, ലാക്ടിക് ആസിഡ്, ബ്യൂറ്റോറിക് ആസിഡ്. സോ ഇറ്റ് ഈസ് CLA എന്ന് പറയും, ദാറ്റ് ഈസ് കോൺജുഗേറ്റഡ് ലിനോലിക് ആസിഡ് ആണ്. അത് അറ്റ്ലീസ്റ്റ് ഒരു 28 ഐസോമേഴ്സ് ഓഫ് ലിനോലിക് ആസിഡിലാണ്. അപ്പോൾ അത് ഡയറി പ്രോഡക്ട്സിലൊക്കെ തന്നെ ഉണ്ടാവും. ഓക്കെ, അത് വളരെയധികം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ്. സോ ഓപ്ഷൻ എ, CLA എന്ന് പറയും. ഓപ്ഷൻ എ ഇസ് കറക്റ്റ് ആൻസർ. നെക്സ്റ്റ് വൺ, വാട്ട് പെർസെന്റേജ് ഓഫ് ഓൾ മിൽക്ക് ഈസ് ഫാറ്റ് വെൻ കമ്പയർഡ് ഓൺ എ ഡ്രൈ മാറ്റർ ബേസിസ്? About 73%, about 25%, about 38%, and exactly 46%. It is about 38% is the correct answer. Option C. Next one, which of the following can be the method to compute fat crystallization in cow milk? Cow milk le fat crystallization compute ചെയ്യുന്ന മെത്തേഡിന്റെ പേര് DMR, JMR, CMR and NMR. So ആ മെത്തേഡിന്റെ പേര് NMR. Option D is the correct answer. Next one, which of the following factors does not affect the viscosity of milk? Milkന്റെ viscosity affect ചെയ്യാത്ത factors ഏതൊക്കെയാണ്? Temperature and age of milk, state and concentration of proteins, spoilage, and state and concentration of fat. So ഈ viscosity of milkനെ affect ചെയ്യുന്ന important factorsൽ വരുന്നതാണ് state and concentration of protein, state and concentration of fat, temperature of milk, age of milk. ഇതെല്ലാം വിസ്കോസിറ്റിയെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണ്. അപ്പൊ ഇൻഫ്ലുവൻസ് ചെയ്യാത്തതാണ് നമുക്ക് ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത്. സോ ഓപ്ഷൻ സി, സ്പോയിലേജ് ഇസ് എ കറക്റ്റ് ആൻസർ. നെക്സ്റ്റ് വൺ, വിച്ച് ഈസ് എ predominating organism in dirty utensils of milk? Streptococcus lactis, Propionibacterium, Phosphorus, Lactobacillus bulgaricus. So predominating ആയിട്ടുള്ള organism dirty utensils ൽ വരുന്ന
അതിന്റെ പേര് Streptococcus lactis ആണ് ഓപ്ഷൻ എ. Next one, which of the following has the largest particle size in milk? Casein, miscellaneous, lactose, minerals, and flat globule. It is flat globule. Option D is the correct answer. Next one, which of the following is the effect of homogenization on the appearance of milk? ഏത് appearance ആയിരിക്കും? Whitish ആണോ, yellowish ആണോ, blackish ആണോ, dusty appearance ആണോ? Homogenization വഴി whitish appearance ആയിരിക്കും വരിക. അതിന്റെ ഒരു appearance വരുന്ന white ഇതായിരിക്കും. So whitish appearance ഉള്ളത് correct answer ആയിട്ട് കൊടുക്കാം. Next one, when evaluating a diary ration, what do the letters TDN stands for? TDN ന്റെ full form എന്താണ്? അല്ലെങ്കിൽ TDN എന്താണെന്നുള്ളതാണ്. Total digestible nutrients, diary network, total diet needed, tested digestible nutrients. It is total digestible nutrients. Option A. Next one, properly processed UHT milk may be stored at room temperature. എത്ര നാളത്തേക്ക് എന്നുള്ളതാണ് അതിന്റെ ഡ്യൂറേഷൻ ആണ് ചോദിച്ചിരിക്കുന്നത്. Room temperature 6 months, several weeks, 24 to 28 hours, 10 to 15 days. അപ്പൊ ആക്ച്വലി അത് 2 to 4 weeks ആണ് കേട്ടോ പറ്റുക. അപ്പോ നമുക്ക് ഓപ്ഷന് several weeks എന്ന് കൊടുക്കാം. ഓപ്ഷൻ ബി is the correct answer. 23, the first milk the cow produces after calving is called lactate, colostrum, cream, butter. First milk after giving birth, first milk പറയുന്ന പേര് colostrum. അത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളതാണ്. യെല്ലോ ടു ഓറഞ്ച് കളറിലൊക്കെ വളരെ തിക്ക് ആയിട്ടുള്ള സ്റ്റിക്കി ആയിട്ടുള്ളതായിരിക്കും. So it is colostrum. Next one, the enzyme used for the production of cheese. Cheese produce ചെയ്യാൻ യൂസ് ചെയ്യുന്ന enzyme പേര് rennet, lipase, chymosin and lactase. It is rennet. Option A is the correct answer. Next one, the highest milk producing state in India, UP, Rajasthan, Andhra Pradesh, Gujarat. Uttar Pradesh ആണ്. Option A is the correct answer. Next one, the leading cause of high bacteria count in raw milk. Raw milk bacteria count lead ചെയ്യാനുള്ള ഒരു കാരണമായിട്ട് പറയുന്നത് younger cows, poor sanitation, older cows and BST. It is poor sanitation കാരണം കൊണ്ട് തന്നെയായിരിക്കും high bacteria count വരാനുള്ള കാരണം. അപ്പൊ അതുകൊണ്ട് തന്നെ ക്വാളിറ്റി കുറയും അല്ലെ. കൂടുതൽ ബാക്ടീരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ടീരിയ കൗണ്ട് വരുമ്പോൾ ക്വാളിറ്റി കുറയും. Poor sanitation is the correct answer. Next one, milk from a cow with mastitis will have mastitis ഉള്ള ഒരു കൗവിൽ നിന്നുള്ള മിൽക്കിൽ abnormal freezing point, a high somatic cell count, both abnormal freezing point and a high somatic cell count, abnormal boiling point. അപ്പൊ അതില് abnormal freezing pointഉം ഉണ്ടാവും, high somatic cell count ഉണ്ടാവും. Option C is the correct answer. Next one, name for a class of bacteria that causes mastitis in dairy cattle. അപ്പൊ അത് ഏതാണെന്നുള്ളതാണ്. Lactococcus, Staphylococcus, Lactobacillus and coli. Option B, Staphylococcus ആണ് correct ആയിട്ടുള്ള ആൻസർ വരുന്നത്. Option B. Mostly healthy open cows will start a new reproductive cycle every എത്ര ദിവസത്തിലാണ് reproductive cycle എന്നുള്ളതാണ്. Healthy cows ആണെങ്കിൽ reproductive cycle 21 to 28 days ആണ് വരിക. 21 to 28 days. Option B. Next one, dairy farmer who delivers grade A or bottling quality milk to the processing plant is known as. അവർ എന്താണ് പറയുന്നത്? ഡയറി ഫാമറിനെ പറയുന്ന പേര് ഹാൻഡ്ലർ, പ്രൊഡ്യൂസർ, ഓർഡർ ടേക്കർ, കൺസ്യൂമർ. He is known as producer. Okay. Next one, mixture of milk and cream containing not less than 10.5% milk fat but less than 80% milk fat is a definition of light whipping cream, light cream, half and half, heavy cream. അപ്പോ നമുക്ക് mixture of milk ഉം ക്രീമും ആണ് പറയുന്നത്. 10.5% milk fat but less than 18% milk fat ആണെങ്കിൽ അത് half and half എന്നായിരിക്കും പറയാം കേട്ടോ. Option C. Next one, under which of the following weather condition would you expect to observe the greatest decrease in milk yield per cow? Cold and dry, hot and humid, cool and humid, warm and dry. Hot and humid weather conditionലാണ് milk കുറയുന്നത്. Hot and humid conditionലായിരിക്കും milk കുറയുന്നത്. Option B. Next one, although milk from the cow is processed, it is not an engineered or fabricated food and contains about -% of solids. എത്ര percentage solids വരും എന്നുള്ളതാണ്. It is about 13%. Milk എന്ന് പറയുന്നത് approximately ഒരു 87% water, 13% of solids ആയിട്ടാണ് നമ്മൾ പറയുന്നത്. Next one, dairy cows need a day dry period for rejuvenation of secretory tissue and restoration of body condition. Dry period
ഏകദേശം 60 days ആണ് കേട്ടോ പറയുന്നത്. 60 days നമുക്ക് കൊടുക്കാം. 45 to 50 days ഒക്കെ പറയും. അപ്പൊ നമുക്ക് ഓപ്ഷനിൽ 60 days കൊടുക്കാം. The form of mastitis that is hidden from sight is known as infectious, clinical, acute, subclinical. അത് mastitis എന്ന് പറയുന്നത് നമുക്ക് അറിയാം കൗ ഡിസീസ് ആണ്. അത് സബ്ക്ലിനിക്കൽ ആണ്. സബ്ക്ലിനിക്കൽ ആണ് വരുന്നത്. നമുക്ക് വിസിബിൾ ആവാത്തതല്ലേ ചോദിക്കണത്, ഹിഡൻ ഫ്രം സൈറ്റ് അല്ലേ ചോദിക്കണത്. അപ്പൊ അത് സബ്ക്ലിനിക്കൽ ആണ് വരുന്നത്. Next one, which of the following will best control contagious mastitis? Pre-milking teat dip, barrier type teat dip, antibiotic teat dip, and germicidal teat dip. So correct answer വരുന്നത് antibiotic teat dip ആണ്, option C. Next one, the standard plate count SPC has a prescribed incubation time of dash hours at dash degree Celsius. SPC prescribed incubation time എന്ന് പറയുന്നത് 48 hours and 32 degrees Celsius ആണ് കേട്ടോ. 48 hours at 32 degrees Celsius ആണ്, option C. Next one type of test for antibiotics. Common adulterants of milk is based upon the principle that the growth of bacteria is dashed by them, stimulated by them, enhanced by them, magnified and inhibited by them. Antibiotic എന്താണ്, ഇറ്റ് ഇൻഹിബിറ്റ്സ് ഗ്രോത്ത് ഓഫ് ബാക്ടീരിയ അല്ലെ. ആന്റിബയോട്ടിക്സ് കൊടുക്കുമ്പോഴത്തേക്കും ബാക്ടീരിയയുടെ ഗ്രോത്ത് എന്തായിരിക്കും, ഇൻഹിബിറ്റഡ് ആയിരിക്കും. ഓക്കെ, സോ കറക്റ്റ് ആൻസർ നമുക്ക് ഇൻഹിബിറ്റഡ് എന്ന് കൊടുക്കാം. നെക്സ്റ്റ്, മിൽക്ക് പ്രൊവൈഡ്സ് ഡാഷ് ആൻഡ് ഡാഷ് ഇൻ അപ്രോക്സിമേറ്റ്ലി ദ സെയിം റേഷ്യോ ആസ് ഫൗണ്ട് ഇൻ ബോൺ. മിൽക്ക് എന്തൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത് വെച്ച് നോക്കുക. കാൽസ്യം ആൻഡ് മെഗ്നീഷ്യം, കാൽസ്യം ആൻഡ് ഫോസ്ഫറസ്, കാൽസ്യം ആൻഡ് അയൺ, ഫോസ്ഫറസ് ആൻഡ് മെഗ്നീഷ്യം. കാൽസ്യവും ഫോസ്ഫറസും ആണ് മിൽക്കിലുള്ളത്, കാൽസ്യവും ഫോസ്ഫറസും. അപ്പോ അത് ഏകദേശം അപ്രോക്സിമേറ്റ്ലി ബോണിലുള്ള അതേ റേഷ്യോയിൽ വരുന്നതാണ് പറയുന്നത്. അപ്പൊ മിൽക്ക് പ്രൊവൈഡ്സ് കാൽസ്യം ആൻഡ് ഫോസ്ഫറസ്, ഓപ്ഷൻ ബി. നെക്സ്റ്റ് വൺ, വാട്ട് ടൈപ്പ് ഓഫ് ബെഡിങ് ഈസ് റെക്കമെൻഡഡ് ഫോർ ഗ്രൂപ്പ് ഓഫ് കാവ്സ്? ഗ്രൂപ്പ് ഓഫ് കാവ്സിനെ റെക്കമെൻഡ് ചെയ്യുന്ന ബെഡിങ് സ്ട്രോ, സ്റ്റോൺ, പില്ലോ, ബെഡ്. ഇറ്റ് ഈസ് സ്ട്രോ ബെഡിങ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. Next one, what is an example of a non-protein nitrogen NPN used as a protein source in dairy feeds? Nitrogen, phosphorus, magnesium and urea. NPN എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോൺ പ്രോട്ടീൻ നൈട്രജൻ കോമ്പൗണ്ട്സ് കേട്ടോ. NPN ന്റെ ഫുൾ ഫോം അതും കൂടെ ഒന്ന് ഓർത്തിരിക്കുക. ഹൈ പ്രോട്ടീൻ ആയിട്ടുള്ള ഫീഡ് സ്റ്റെപ്സ് ആണ്. അപ്പൊ അതില് which is an example of NPN used as protein source in dairy feeds ആണ്. It is urea. NPN ഉള്ള ഒരു എക്സാമ്പിൾ ആണ് ആക്ച്വലി യൂറിയ എന്ന് പറയുന്നത്. സോ ഓപ്ഷൻ ഡി ഈസ് ദ കറക്റ്റ് ആൻസർ. നെക്സ്റ്റ് വൺ, കേരള കോപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷൻ, KCMMF, പോപ്പുലർലി കാൾഡ് മിൽമ. അത് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ള വർഷം എല്ലാവരും അറിഞ്ഞിരിക്കണം. ഇറ്റ് ഈസ് April 1980 ആണ് കേട്ടോ. April 1980. KCMMF ന്റെ ഫുൾ ഫോമും പഠിച്ചു വെക്കുക. കേരള കോപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷൻ, മിൽമ എന്നറിയപ്പെടുന്ന April 1980. Next one, milk is a good source of all water soluble vitamins except for cyanocobalamin, riboflavin, ascorbic acid, thiamine. Ascorbic acid ആണ്. ascorbic acid അല്ലെങ്കിൽ vitamin C ഒഴികെ എല്ലാ എസെൻഷ്യൽ വിറ്റാമിൻസും ഉണ്ടാവും. റിച്ച് സോഴ്സ് ഓഫ് വിറ്റാമിൻ ആണ് നമുക്കറിയാം അല്ലെ മിൽക്ക്. അപ്പൊ അതിൽ ഇല്ലാത്തത് ascorbic acid അല്ലെങ്കിൽ vitamin C ആണ് ഇല്ലാത്തത്, ഓപ്ഷൻ സി. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Next one, dash is a milk process that makes milk more easily digested by those with a sensitive digestive enzyme. ആ പ്രോസസ്സിന്റെ പേരാണ് ചോദിക്കുന്നത്. അയണൈസേഷൻ, evaporation, pasteurization and homogenization. So homogenization എന്ന് പറയുന്നത് എന്താണ്? It is a process of breakdown of flat globules into smaller particles. ചെറിയ പാർട്ടിക്കിൾസ് ആയിട്ട് മാറ്റുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ homogenization എന്ന് പറയുന്നത്. So it is the milk process that makes milk more easily digestible. നമുക്ക് പെട്ടെന്ന് ഡൈജസ്റ്റബിൾ ആക്കുന്നത് ആ ഒരു പ്രോസസ് ആണ്. So correct answer is homogenization, option D. Next one, dash amino acids are commonly found in milk protein including the essential amino acids. എത്ര അമിനോ ആസിഡ്സ് ഉണ്ടെന്നാണ് നമ്പർ ആണ് തന്നിരിക്കുന്നത്. 7, 12, 14, 19. അപ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. മിൽക്ക് ഹാസ് എ ടോട്ടൽ ഓഫ് 19 അമിനോ ആസിഡ്സ്. 19 അമിനോ ആസിഡ്സ് ആണുള്ളത്. അടുത്ത ചോദ്യം, സമ്മർ മിൽക്ക് ഹാസ് ബീൻ എസ്റ്റിമേറ്റഡ് ടു കണ്ടെയ്ൻ 1.6 times as much vitamin as winter milk. ഏത് വിറ്റാമിൻ ആണെന്നാണ്? സമ്മർ മിൽക്ക് ഹാസ് ബീൻ എസ്റ്റിമേറ്റഡ് ടു കണ്ടെയ്ൻ 1.6 times as much
ഏത് വിറ്റമിൻ ആണ് വിന്റർ മിൽക്കിനേക്കാളും വരുന്നത്? അപ്പൊ സമ്മർ മിൽക്ക് ഈസ് റിച്ച് ഇൻ വൈറ്റമിൻ എ. വൈറ്റമിൻ എ ആണ് കേട്ടോ കൂടുതൽ വരുന്നത് സമ്മർ മിൽക്കില്. സോ വൈറ്റമിൻ എ ആണ് കറക്റ്റ് ആൻസർ. ഓപ്ഷൻ എ ഈസ് ദ കറക്റ്റ് ആൻസർ. നെക്സ്റ്റ് വൺ, ദ മിൽക്ക് ബിക്കംസ് ദ പ്രോപ്പർട്ടി ഓഫ് ദ ബയർ വൺസ്. അതൊരു ജനറൽ ക്വസ്റ്റ്യൻ ആണ്. The transport truck reaches the plant, it is loaded into the transport truck on the farm. The transport truck leaves the farm, it is unloaded into the processor's bulk tank. The milk becomes the property of buyer. ന്റെ property ആയിട്ട് മാറുന്ന എപ്പോഴാണ്? It is loaded into the transport truck on the farm. Option B. Next one, what is the moisture content of cow milk? 30%, 50%, 87%, 90%. അപ്പൊ കൗ മിൽക്കിൽ നമുക്ക് 87% വാട്ടറും 13% ഡ്രൈ സബ്സ്റ്റൻസും ആണ് ഉള്ളത്. സോ കറക്റ്റ് ആൻസർ ഈസ് ഓപ്ഷൻ സി. നെക്സ്റ്റ് വൺ, മിൽക്ക് ഈസ് ആൻ എമൽഷൻ ഓഫ് ഡാഷ് ഇൻ വാട്ടർ. മിൽക്ക് ഈസ് ആൻ എമൽഷൻ ഓഫ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഓയിൽ ഇൻ വാട്ടർ. ഓക്കെ, അല്ലെങ്കിൽ ഫാറ്റ് ഇൻ വാട്ടർ എന്നൊക്കെ പറയാം. ഫാറ്റ് ഇൻ വാട്ടർ അല്ലെങ്കിൽ ഓയിൽ ഇൻ വാട്ടർ. And the last and very important question, the National Milk Day is celebrated on. എന്നാണ് നാഷണൽ മിൽക്ക് ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്? നവംബർ 26 നമ്മൾ നാഷണൽ മിൽക്ക് ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്. വെറുതെ സെലിബ്രേറ്റ് ചെയ്യുന്നതല്ല. ഹു ഇസ് ദ ഫാദർ ഓഫ് ഇന്ത്യൻ വൈറ്റ് റവല്യൂഷൻ? ഡോക്ടർ വർഗീസ് കുര്യൻ അല്ലെ? അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആണ് നവംബർ 26. അന്നാണ് നമ്മൾ നാഷണൽ മിൽക്ക് ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്. വേൾഡ് മിൽക്ക് ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത് ജൂൺ 1. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ്, 50 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. താങ്ക് യു സോ മച്ച്.